ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ബി ദ ചേഞ്ച്. പേര് ഇഷാദ്. എല്ലാവരും സുഖമായിട്ട് ഇരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹൗ ടു ഗെറ്റ് എ ടീച്ചിങ് ജോബ് ഇൻ ഖത്തർ. ഓൾറെഡി നമ്മളൊരു ടീച്ചിങ് ജോബിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് 74K വ്യൂസും ഒരുപാട് ലൈക്സും ഒരുപാട് കമൻസും എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒറ്റ വീഡിയോ ആണ് കേട്ടോ അത്. എന്തായാലും താങ്ക് യു സോ മച്ച് ഫോർ സപ്പോർട്ടിങ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാലുബിൾ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എങ്ങനെയാണ്, അപ്പം നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രഷറായിട്ടാണ് പോയത്, ആഫ്റ്റർ ബിഎഡ് കഴിഞ്ഞിട്ടാണ് പോയത്. ബിഎഡ് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് ജോലി കണ്ടെത്തിയതെന്നൊക്കെ ആ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ ഒരു കണ്ടിന്യൂഷൻ ആയിരിക്കും നമുക്ക് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്കൊരു 3 ഇയർ കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ 3 ഇയർ കരിയർ ഗ്യാപ്പ് ഒന്ന് എൻ്റെ കുഞ്ഞാവി ഉണ്ടായിരുന്നു, അതുപോലെ അമ്മയ്ക്ക് സുഖമുണ്ടായി. അമ്മയെ നോക്കാനുള്ള ഒരു ബാധ്യതയും എൻ്റെ കൂടെയായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പുതിയ രാജ്യത്തേക്ക് പോയി. അപ്പോൾ ഖത്തറിലേക്കാണ് പോയത്. അപ്പോൾ പോയത് നമ്മൾ പോയത് ഹയർ വിസയിലായിരുന്നു. ഹയർ വിസയിൽ നമ്മൾ പോയി. ഹയർ വിസയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ബിക്കോസ് അത് ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് വിസ മാത്രമാണ്. ഹയർ വിസ പോയി കഴിഞ്ഞിട്ടാണ്, ഒരു 3 മന്ത്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ RP അപ്രൂവ് ആവുന്നത്. എല്ലാവർക്കും അറിയാം RP കിട്ടാൻ ഇച്ചിരി പാടാണ്, ബട്ട് താങ്ക് ഗോഡ് നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്നായി. RP കിട്ടിയതിന് ശേഷം മെഡിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ RP കിട്ടിയതിന് ശേഷം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഹെൽത്ത് കാർഡൊക്കെ കിട്ടിയതിന് ശേഷം എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ നിന്നായിരുന്നു. ബിക്കോസ് ആ ഒരു കാര്യത്തിൽ ഞാൻ തന്നെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുള്ളൂ. ബിക്കോസ് ഹസ്ബൻഡിന് രാവിലെ 5 മണിയാകുമ്പോഴേക്ക് അൽക്കൂർ ഡ്യൂട്ടിയാണ്. അൽക്കൂറാണ് പുള്ളി റാസുള്ള ഫണ്ടിലെ ജോലി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ നൈറ്റേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. സോ ഞാൻ തന്നെ പല ലിസ്റ്റ് ഓഫ് ഇന്ത്യൻ സ്കൂളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രിഫറൻസും കൂടെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഉള്ള സ്കൂൾസിൽ തന്നെ എനിക്ക് വർക്കിംഗ് ഓപ്ഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ വേക്കൻസി ഉണ്ടോ എന്ന് ഞാൻ അങ്ങനെ ചെക്ക് ചെയ്തു. ഓരോ സൈറ്റിലും പോയിട്ട് എല്ലാത്തിൻ്റെയും എല്ലാ സ്കൂളിൻ്റെയും മെയിൽ ID, കോൺടാക്ട് നമ്പർ, അതുപോലെ HR കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ അതും ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പാർഷ്യലായിട്ട് ഞാൻ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ കുട്ടികളുടെ സ്കൂളിങ്ങും അഡ്മിഷൻ പ്രോസസ്സും കിട്ടി, അവർക്കിട്ട കാര്യങ്ങളൊക്കെ റെഡിയായി. രണ്ടുപേരും 2 ഡിഫറെൻറ്റ് സ്കൂൾസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ രണ്ടുപേരെയും 2 ദിശയിലേക്ക് ഞാൻ അയച്ചു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഒറ്റക്കാണ്. ആ സമയത്ത് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ലൊക്കേഷൻ നമ്മുടെ യൂബർ വെച്ചിട്ട് ലൊക്കേഷൻ മാപ്പ് ഇട്ടിട്ട് നമുക്ക് യൂബറിൽ ഒരു 3-4 സ്കൂൾ വെച്ചിട്ട് ഞാൻ ചെയ്യും. അങ്ങനെ ഞാൻ ഓരോ സ്കൂളിലും പോയിട്ട് ഞാൻ ഡയറക്റ്റ് പോയിട്ട് CV കൊടുത്തു. ലക്കിലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് പല സ്കൂളിലും കോള് വരുന്നുണ്ട്, ഡെമോ അറ്റൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡെമോക്കെല്ലാം ഞാൻ നല്ല രീതിയിൽ ഞാൻ പ്രിപ്പയർ ചെയ്യും. ചില സ്കൂൾസിൽ എന്നോട് ടോപ്പിക് ഇത് എടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ സബ്ജക്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറാണ്. ഞാൻ MA BEd ആണ്. എൻ്റെ MA സർട്ടിഫിക്കറ്റ് ഞാനിപ്പോൾ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, റെഡി ആയിട്ടില്ല. അത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഒരു വീട് ഞാൻ അതിന് ബേസ് ചെയ്തിട്ട് ഞാൻ ഇട്ടേക്കാം. BEd ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിലാണ്. അപ്പം അത് ബേസ് ചെയ്തിട്ട് എന്നോട് ഒത്തിരി ഗ്രാമറാണ് എടുക്കാൻ പറഞ്ഞത്. അപ്പം ഗ്രാമർ പോർഷനാണ് അവർ തരുന്നത്. പ്രോസ് തരുന്നത് ബിക്കോസ് നമ്മുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തതുകൊണ്ട് മെയിൻലി അവർ ഗ്രാമർ ടോപ്പിക്കാണ് റിലേറ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു. ഞാൻ തന്നെ എൻ്റെ പൈസ കൊടുത്ത് ഞാൻ പ്രിൻ്റ് ഔട്ട് കൊടുത്ത്. ബിക്കോസ് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ GCC കൺട്രീസിൽ മെയിൻലി നമ്മൾ ആക്ടിവിറ്റി മെയിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ക്ലാസ് റൂമാണ്, ഒരു വൺ സൈഡ് ടീച്ചർ ടോക്ക് മാത്രമല്ല. സോ കുട്ടികളെ മാക്സിമം എങ്ങനെ ക്ലാസ് റൂമിൽ എൻഗേജ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ നന്നായി പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ശരിക്കും നന്നായിട്ട് നമ്മുടെ ഫുൾ നമ്മളതിൽ പുട്ട് ഓൺ ചെയ്യണം. ബിക്കോസ് ആ ഒരു ഡെമോയിലായിരിക്കണം അവർ 90% അവർ എന്താ പറയുക ഹാപ്പി ആയിരിക്കണം. അപ്പോൾ നമ്മുടെ മുന്നിൽ ആരാണ് ഇരിക്കുന്നത് എന്നൊന്നും നമ്മൾ ബോധപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ മുന്നിൽ ചിലപ്പോൾ HM ഉണ്ടാവാം, പ്രിൻസിപ്പൾ ഉണ്ടാവാം, മറ്റുള്ള മാനേജ്മെൻറ്റ് സ്റ്റാഫും ടീമും ഒക്കെ ഉണ്ടാവും. കൺസിഡർ തന്നെ യുവർ സ്റ്റുഡൻസ്, അത്രയേ ഉള്ളൂ. ഗീവ് ആൻഡ് ടേക്ക് റെസ്പോൺസ് ആണ് നമ്മുടെ സ്റ്റുഡൻസും മുന്നിലുണ്ടാവുന്നത്. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ പ്രിൻ്റ് ഔട്ട് ചെയ്യുക. ഇപ്പോൾ ലാപ്ടോപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു USB എടുത്തിട്ട് പോകാം. USBയിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ PPT പ്രസൻറ്റേഷൻ ആയാലും എല്ലാം നിങ്ങൾ കരുതി വെക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ക്ലാസ് റൂം ആയിരിക്കണം. ഫുൾ ടൈം 40 മിനിറ്റ്സ് ഫുൾ ഓൺ എന്താ പറയുക എൻഗേജ്ഡ് ക്ലാസ് റൂം ആയിരിക്കണം. കുട്ടികൾക്ക് ബോറടിക്കരുത്. ബോറടിക്കാതിരിക്കാനുള്ള ആക്ടിവിറ്റീസ് നിങ്ങൾ പ്ലാൻ ചെയ്യുക, വർക്ക്ഷീറ്റ്സ് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ എനിക്കൊരു 3 സ്കൂളിലോളം ഡെമോ ഒക്കെ കിട്ടി. എനിക്ക് ഒരു സ്കൂളിൽ ഫൈനൽ ഇൻ്റർവ്യൂ വരെ കഴിഞ്ഞു, ബട്ട് അൺലക്കിലി എനിക്ക് ആ സ്കൂളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എന്നോട് കുറേ നമ്മുടെ സബ്ജക്ട് ബേസ്ഡ് കാര്യങ്ങളാണ് ചോദിച്ചത്. ഇംഗ്ലീഷിൽ മെയിനായിട്ട് പെഡഗോഗി, സൈക്കോളജി, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ചിരിച്ച് ഹാപ്പി ആയിട്ട് പ്ലസൻ്റ് ആയിട്ട് വേണം നമ്മുടെ ഡെമോ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഡെമോ മാക്സിമം പുട്ട് ഓൺ ചെയ്യണം, നമ്മുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും വേണ്ടിയിട്ട്. അയ്യോ പേടിച്ച് പേടിച്ച്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ ഇല്ല എന്നാലും, ബട്ട് സ്റ്റിൽ ഇഫ് യു ആർ എ ഫ്രഷർ അത് അങ്ങനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ബിക്കോസ് നമ്മൾ തെറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. നമ്മുടെ ലെസൺ പ്ലാൻ 3-4 തവണ നന്നായിട്ട് വായിച്ചു നോക്കുക, മിസ്റ്റേക്ക് ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മുടെ മാക്സിമം നമ്മൾ പുട്ട് ഓൺ ചെയ്യുക.
അപ്പം അതിനുശേഷം ഞാൻ ആകെ കുറച്ചൊന്ന് ഡെസ്പറേഷൻ, എനിക്ക് എന്താ ജോലി കിട്ടാത്ത, ബിക്കോസ് എനിക്ക് ഖത്തർ എക്സ്പീരിയൻസ് ഇല്ല, ഖത്തർ വേറെ തന്നെ ഒരു ജീവിച്ച രാജ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ വിളിച്ചു നോക്കി മേ ബി ബിക്കോസ് ഓഫ് ദാറ്റ് എന്നാൽ കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുമ്പോഴാണ് എനിക്ക് ഒരു കോൾ വരുന്നത്. ഖത്തറിലെ ഏറ്റവും വലിയ CBSE സ്കൂൾ തന്നെയാണ് വേണമെങ്കിൽ പറയാം. സോറി, ഞാൻ സ്കൂളിൻ്റെ നെയിം റിവീൽ ഇപ്പോൾ ചെയ്യുന്നില്ല, ബിക്കോസ് ചില സ്കൂൾസ് കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വീഡിയോ ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാം എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ബട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ സൈഡ് സേഫ് ആക്കണം. സോ ഖത്തറിലെ ഏറ്റവും വലിയ CBSE സ്കൂളിൽ എനിക്ക് കോൾ വരുന്നു. അതും കോൾ വരുന്നത് ടെമ്പററി ബേസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്നും ഞാൻ ചിന്തിച്ചില്ല, ഞാൻ ടെമ്പററി ആണോ പെർമനൻ്റ് ആണോ ഒന്നും കേട്ടിട്ടില്ല. എനിക്ക് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആക്കിയെടുക്കണം. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ കയറുന്നു, 3 മാസം ടെമ്പററി ബേസിൽ ജോയിൻ ചെയ്യുന്നു. അപ്പം 3 മാസം കഴിഞ്ഞാൽ ഒബിയസ്ലി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകണം, ബിക്കോസ് എൻ്റെ ഒരു കോൺട്രാക്ട് കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു ദിവസം വെറുതെ ചുമ്മാ വന്ന അച്ചാറാണ് ചോദിച്ചു, സാർ എന്താണ് എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്, എന്താണ് വെൻ ഷുഡ് ഐ ലീവ് ദി സ്കൂൾ എന്നൊക്കെ ഞാൻ ചോദിച്ചു. സാർ ഒന്ന് മാം വി ഹാവ് ടു സീ വൺ മോർ ഡെമോ ഫ്രം യുവർ സൈഡ്. അന്ന് കണ്ടത് ഡെമോ എൻ്റെ കണ്ടത് മീൻസ് അന്ന് നമുക്ക് ഓൺലൈൻ ഡെമോ ആയിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ HMO നമ്മുടെ മെയിൻ പ്രിൻസിപ്പളും ഒക്കെ ഡെമോ കണ്ടു, അവർക്ക് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി, ടച്ച് വുഡ്. അപ്പോൾ ഇതും അവർക്കൊരു ഡെമോ വിത്ത് ദ സ്റ്റുഡൻസ് കാണണം, അന്ന് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കൊരു ടോപ്പിക് വന്നു, നമ്മുടെ ഗ്രാമർ ടോപ്പിക്ക്. ഞാൻ ബിക്കോസ് ഞാൻ മൂന്ന് മാസത്തോളം ടെമ്പററി ബേസിൽ ജോയിൻ ചെയ്തല്ലോ, അപ്പോൾ കുട്ടികളായിട്ട് ഞാൻ നല്ലൊരു ഇൻട്രക്ഷൻ ഞാൻ എടുത്തുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബിക്കോസ് അവരെ പോയി പേടിപ്പിക്കുക അതല്ല, ഞാനും കുട്ടികളും തമ്മിലൊരു ബോണ്ട് തന്നെയായി അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കുട്ടികളെ ഹാൻഡ് ഓവർ അല്ലെങ്കിൽ ടാക്കിൾ ചെയ്യാൻ ഈസിയായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ് എടുത്തു, 40 മിനിറ്റ്സ് ക്ലാസ് എടുത്തു. അതൊരു ക്ലാസ് എടുക്കലായിരുന്നില്ല, അതൊരു എന്താ പറയുക, അതൊരു ഭയങ്കര ഫണ്ണിയും ആൻഡ് ഇൻട്രാക്റ്റീവ് സെഷൻസ് തന്നെയായിരുന്നു. അതെങ്ങനെ ചെയ്തു എന്ന് എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാവാം ഞാനത് ചെയ്തത്. അങ്ങനെ അത് ചെയ്തു, പ്രിൻസിപ്പൽ ഹാപ്പി, HM ഹാപ്പി, മെയിൻ പ്രിൻസിപ്പൽ ഹാപ്പി, ഹോൾ മാനേജ്മെൻറ്റ് ഹാപ്പി. താങ്ക് ഗോഡ്. നെക്സ്റ്റ് ഡേ എനിക്ക് ഓഫർ ലെറ്റർ വരികയാണ്, ഞാനിവിടെ അറ്റാച്ച് ചെയ്തേക്കാം. ഓഫർ ലെറ്റർ വന്നു, ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ വേണ്ടി പറയും. ഓൾറെഡി എൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റഡ് ആണ്, പക്ഷേ ഇവിടുത്തെ ഖത്തറിലെ മൗഫ് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഖത്തറിലെ മൗഫ് അറ്റസ്റ്റേഷനും അതുപോലെ എൻ്റെ മാർക്ക് ലിസ്റ്റും ഞാൻ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മാർക്ക് ലിസ്റ്റ് അറ്റസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മളിപ്പം ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ₹500 ആവും കേട്ടോ. അതും മറ്റേ മോഫ് അറ്റസ്റ്റേഷൻ എല്ലാം കൂടി എനിക്ക് ₹500 ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ 1 സർട്ടിഫിക്കറ്റും എൻ്റെ 1 മാർക്ക് ലിസ്റ്റും അത് കൊടുത്തു. അത് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് ലേബർ കാർഡ് കിട്ടുന്നത്. അപ്പോൾ ലേബർ കാർഡ് എന്ന് കിട്ടുന്നു അന്ന് മുതലാണ് നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ഡേറ്റ് അവിടെ ഉണ്ടാകുന്നത്. അന്ന് മുതലാണ് നമുക്ക് നമ്മുടെ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ പറയുന്നത്. പിന്നെ എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനൊക്കെ കുറേ ഡൗട്ട് ഉണ്ട്, ഞാൻ ടീച്ചറിനെ ആയിട്ടാണോ അല്ലെങ്കിൽ വല്ല ഫിറ്റ്നസ് ട്രെയിനർ ആയിട്ട് തന്നെയാണ് ജോയിൻ ചെയ്യുന്നത്. ആക്ച്വലി എൻ്റെ ഡിഗ്രി ഉള്ളത് ഇംഗ്ലീഷിലാണ്, എൻ്റെ മാസ്റ്റേഴ്സ് ഉള്ളത് ഇംഗ്ലീഷിലാണ്, എൻ്റെ BEd ഉള്ളത് ഇംഗ്ലീഷിലാണ്. ദെൻ വൈ ഷുഡ് ഐ ഗോ ഫോർ ഫിറ്റ്നസ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എനിക്ക് അവരുടെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ബിക്കോസ് എനിക്കറിയാം ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. എന്നെ ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടില്ല, എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഒരാളും ഹെൽപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരാളോടും എനിക്കൊരു ജോലി തരുമെന്ന് പോലും ഈവൺ ഐ ഡിഡ് സീക്ക് എനി ഹെൽപ്പ് ആൻഡ് ദാറ്റ് ടു ഐ തിങ്ക് ഇറ്റ്സ് എല്ലാം ദൈവത്തിന് അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ എത്തി നിൽക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആരും ഗീവ് അപ്പ് ചെയ്യരുത്, ഗീവ് യു ബെസ്റ്റ്. ഇപ്പോൾ ഡെമോ ആയാലും മറ്റുള്ള ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, ഗോ ഡയറക്റ്റ്ലി, ഡ്രോപ്പ് യു CV, മേക്ക് എ ലിസ്റ്റ് ഔട്ട് ഓഫ് ഓൾ ദി CBSE സ്കൂൾസ്, ഡെമോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാം നമ്മുടെ ലെസൺ പ്ലാൻ ആയാലും 4-5 തവണ വായിച്ചു നോക്കുക, തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തുക. ആക്ടിവിറ്റി വർക്ക്ഷീറ്റ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, 3 രീതിയിൽ ആക്ടിവിറ്റി വർക്ക്ഷീറ്റ്സ് പ്രിപ്പയർ ചെയ്യുക, ഫോർ ദ ഹൈ അച്ചീവർ, മിഡിൽ അച്ചീവർ ആൻഡ് ദ ലോ അച്ചീവർ, ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിൽ ശ്രദ്ധിക്കുക. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് ഗൂഗിൾ ചെയ്യുക, നമ്മുടെ സബ്ജക്ട് എന്താണോ ആ സബ്ജക്റ്റായിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു സബ്ജക്ട് അറിഞ്ഞിരിക്കണം. ചുമ്മാ നമ്മൾ വെറുതെ പോയിട്ട് ക്ലാസ് എടുക്കുന്നതല്ല എല്ലാ കാര്യം. കുട്ടികളുടെ ഇംപ്രഷൻ പിടിച്ചു പറ്റുക, നമ്മുടെ മുന്നിലിരിക്കുന്ന ആരൊക്കെയാണ് അവരുടെ ഇംപ്രഷൻ പിടിച്ചു പറ്റുക ചെറിയ കാര്യമല്ല. അപ്പം അതൊക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കും, എനിക്ക് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ സാധിക്കും. വൈകി വന്ന വസന്തത്തിൽ ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരും, ചില ഫ്രണ്ട്സിനൊക്കെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, അവർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കും ഒരു ജോലി നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും ക്വറീസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാനും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ശ്രദ്ധിക്കുക. ഇപ്പം വെക്കേഷനാണ്, എല്ലാവരും നാട്ടിലാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ബുക്സ്, പെഡഗോഗി ബുക്സും അല്ലെങ്കിൽ BEd ബുക്സ് ഒക്കെ എടുത്തിട്ട് റെഫർ ചെയ്യുക, നന്നായിട്ട് റെഫർ ചെയ്യുക. എപ്പോഴും ലേണിംഗ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. നന്നായിട്ട് വായിക്കുക, ബുക്സൊക്കെ വായിക്കുക.
അപ്പോൾ ഞാൻ വിചാരിക്കും ഇപ്പോൾ ബുക്സ് ഒന്നും വായിക്കലൊക്കെ കുറവാണ്. ഇപ്പം അങ്ങനത്തെ ഒരു ഹോബി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ലതാണ്, ബിക്കോസ് നോളജ് എപ്പോഴും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ടീച്ചിങ് ജേണി എന്ന് പറയുന്നത്, സക്സസ്ഫുള്ളി കംപ്ലീറ്റിംഗ് 4 years ഓഫ് ടീച്ചിങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും ഒരു ബ്രേക്ക് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്കിനും ജോലിയൊന്നും കിട്ടില്ല, ബട്ട് ലക്കിലി എന്താ പറയുക, എനിക്കെൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റി, മാക്സിമം നല്ല രീതിയിൽ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ തന്നെ വലിയ കാര്യങ്ങളാണ്. എന്തായാലും പുതിയൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, ഞാൻ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പോവാണ്. ഇനി കുട്ടികളുടെ അഡ്മിഷനൊക്കെ എൻ്റെ സ്കൂളിലേക്ക് ഞാൻ മാറ്റാൻ പോവാണ്. ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ, ഇങ്ങനെയാണ് എനിക്ക് എൻ്റെ ജോലി കിട്ടിയത്. എന്തായാലും താങ്ക്സ് ഓൾ ഓഫ് യു. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീട്ടിലോ ജോലി നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. 2 ദിവസം കഴിഞ്ഞോട്ടെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. സ്റ്റേ ട്യൂൺഡ്. ഗുഡ് ബൈ.